ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ജെസ്സി ബിസി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പഴംപൊരിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ബൗളിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മൈദപ്പൊടി എടുക്കണം. നമ്മൾ എത്രയാണോ പഴംപൊരിക്ക് ആയിട്ടുള്ള മൈദ അത് നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു പിഞ്ച് അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ആ പഴം പൊരിക്കുമ്പോൾ ഒരു ഗോൾഡൻ ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ ഇത് മൂന്നും കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നമുക്ക് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പച്ചവെള്ളം ആട്ടോ നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. വെള്ളം കൂടാൻ പാടില്ല, അതാണ് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കേണ്ടത്. നമ്മൾ കൈ കൊണ്ട് ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു കയ്യിൽ ഫോൺ പിടിക്കേണ്ടത് കൊണ്ടാണ് വിസ്ക് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം തന്നെ മതിയായിരുന്നു. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിൽ വേണം നമ്മൾ ഇതിൻ്റെ കൂട്ട് റെഡിയാക്കി എടുക്കാൻ. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ അരമണിക്കൂറിന് ശേഷം ഞാനിത് തുറന്ന് നോക്കി. പിന്നെ അത് നമുക്ക് ആവശ്യമായിട്ടുള്ള പഴം ഞാനിത് ഇങ്ങനെ കേട്ടോ മുറിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ള പോലെ നിങ്ങൾക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് മുറിക്കുന്ന സമയത്ത് ഞാനൊരു പാനിൽ ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഓരോ പഴത്തിൻ്റെ ഓരോ പീസ് എടുത്തിട്ട് ഇതിലോട്ട് മുക്കിയിട്ട് രണ്ട് സൈഡൊന്ന് കവർ ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. നമുക്കിതെല്ലാം ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പഴംപൊരി രണ്ട് സൈഡും മൊരിഞ്ഞ് നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.